സാഗർ പുറത്താവുമ്പോൾ എന്തുകൊണ്ട് പുറത്തായി എന്നൊരു ചോദ്യം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഓഡിയൻസാണ് ഒരാൾക്ക് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്. സാഗർ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, ടാലൻ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. പക്ഷെ പലപ്പോഴും സാഗർ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ എവിടെയൊക്കെയോ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലയിലേക്ക് മാറിയിട്ടുണ്ട്. സാഗർ തമാശയായി കാണുന്നത് ഓഡിയൻസിന് അത് ഒരു തമാശയായിട്ട് എടുക്കാൻ എപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാഗറിൻ്റെ പുറത്താകലിന് ഏറ്റവും വലിയൊരു പങ്ക് ട്രയാംഗിൾ ലവ് സ്ട്രാറ്റജി വഹിച്ചിട്ടുണ്ട്. അതെ, നാദറയ്ക്ക് സാഗറിനോട് പ്രണയം, സെറീനയും സാഗറും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് നമുക്ക് സംശയം. ഇതിനകത്തൊരു ക്ലാരിറ്റി തരാതെ ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ നിലനിർത്തിയത് സാഗറിന് പാരയായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ സാഗർ സെറീന ലവ് അതൊരു റിയാലിറ്റി ആയിരുന്നെങ്കിൽ, അത് കുറച്ചുകൂടി സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ, ഒരുപക്ഷെ സാഗറിന് കുറേ കൂടി പ്രേക്ഷക പിന്തുണ കിട്ടുമായിരുന്നു. ഇനി അതല്ല, അതൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നെങ്കിൽ, അതിനൊരു ക്ലാരിറ്റി കൊടുത്തിരുന്നെങ്കിൽ, കാരണം ബിഗ് ബോസിനകത്ത് നമുക്ക് ഒരുപാട് വേദികളുണ്ട്. ഇപ്പോൾ പലരും റൂമറുകൾ ബിഗ് ബോസ് വീടിനകത്ത് തന്നെ പറയുമ്പോൾ ഉറച്ച ശബ്ദത്തിൽ ഞാനും സെറീനയും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ്, നമ്മൾ തമ്മിൽ അല്ലാതെ ഒന്നുമില്ല എന്ന് ഒരു വ്യക്തത വരുത്തിയാൽ, അല്ലെങ്കിൽ ഇനി സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ കാര്യത്തിനകത്തൊരു വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇനി പ്രണയമാണെങ്കിൽ അതും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി നാദറയുടെ കാര്യത്തിനകത്തും ഒരു ക്ലാരിറ്റി കൊടുക്കണമായിരുന്നു. നാദറ ഈ ഒരു പ്രണയാഭ്യർത്ഥനയുമായിട്ട് വരുമ്പോൾ തീർത്ത് നോ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തണമായിരുന്നു. കാരണം ബിഗ് ബോസിനകത്ത് മുൻ സീസണുകളിൽ നമ്മൾ പലതും ഇതുപോലെയൊക്കെ കണ്ടതാണ്. സോ അതൊക്കെ കണ്ടുവന്ന കണ്ടസ്റ്റൻസ് മണ്ടത്തരം ആവർത്തിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ സാഗറിന് സാഗർ അതുപോലെ സെറീന നാദറ ഈ ഒരു ട്രയാംഗിൾ ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ നമുക്കറിയില്ല. ഇതിനകത്ത് സാഗറിനൊരു വ്യക്തത വരുത്താൻ, ഓഡിയൻസിൻ്റെ മുന്നിൽ ഒരു ക്ലാരിറ്റി കൊടുക്കാൻ കഴിയാത്തത് സാഗറിനൊരു തിരിച്ചടി ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് ബിഗ് ബോസിനകത്ത്. ഇപ്പോൾ ഇന്ന് ഒന്നാമത് നിൽക്കുന്ന ആൾ നേരത്തെ ഒന്നാമതായിരുന്ന ആളല്ല. നേരത്തെ ഒന്നാമത് ഓഡിയൻസ് സപ്പോർട്ടിലുണ്ടായിരുന്ന പലരും ഇന്ന് ഒന്നാമതില്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പ്രേക്ഷകരുടെ പിന്തുണ നിലനിർത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കി നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ബിഗ് ബോസിനകത്ത് ഒരിക്കലും ഒരു പുകമറ സൃഷ്ടിക്കാനായിട്ട് ആരും ശ്രമിക്കാതിരിക്കുക. കൃത്യമായിട്ടും ഓഡിയൻസിന് കാര്യം മനസ്സിലാവണം, എന്താണ് ഓരോ വിഷയത്തിലും നമ്മുടെ സ്റ്റാൻഡ്. അതൊരു സൗഹൃദത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും നമ്മുടെ സ്റ്റാൻഡ് എന്താണെന്ന് വ്യക്തമാക്കുമ്പോഴാണ് ഓഡിയൻസിന് നമുക്ക് നമ്മളൊപ്പം അവരും കോൺഫിഡൻ്റ് ആയിട്ട് സപ്പോർട്ടായിട്ട് നിൽക്കുള്ളൂ. ഇപ്പം നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഓഡിയൻസും അത് സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോൾ സെറീന സാഗർ ആ ഒരു പ്രണയം രീതിയിലൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചു, ആദ്യം ഒരു പ്രണയത്തിലാണോ, പക്ഷെ പിന്നീട് അവർ പറയുന്നു അല്ല. അപ്പം ഈ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അതൊക്കെ മാറ്റി വെച്ച് ചിന്തിച്ചാൽ സാഗർ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, സീരിയസ്ലി ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ സാഗറിൻ്റെ ചില തമാശകൾ പലപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തമാശകളായിരുന്നു. പിന്നെ ഇതുപോലെ ചില കാര്യങ്ങളിലുള്ള വ്യക്തതക്കുറവൊക്കെ ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത്. അപ്പോൾ സാഗറിന് ഇതൊക്കെ കുറച്ചുകൂടെ സമയം കിട്ടിയെങ്കിൽ ചിലപ്പോൾ ഒരു ക്ലാരിറ്റിയൊക്കെ വന്നനെ. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ ഭയങ്കര ടഫായിരുന്നു. ആ നോമിനേഷനിൽ വളരെ ദുർബലരായിട്ടുള്ള കണ്ടസ്റ്റൻസ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സാഗറിന് ഒരു രണ്ട് മൂന്ന് വീക്ക് കൂടെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. എന്തായാലും ഓവർ കോൺഫിഡൻസും സാഗറിനുണ്ടായിരുന്നു കുറച്ച്, അതും വിനയായിട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനിപ്പോഴും സാഗർ പോയതിന് ശേഷമുള്ള ലൈവൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ ഈ പറയുന്ന നാദറയ്ക്കും സെറീനയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നത് ഒരു റിയലായിട്ടുള്ള ഒരു അഫെക്ഷനോ പ്രണയമോ ഒക്കെ ആണെന്ന്. സോ അതാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും സാഗർ ആ ഒരു ട്രാക്കിലേക്ക് പോയത് സാഗറിന് വിനയായി. സാഗർ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാലും പുലിയായിരുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ട്രാക്ക് പിടിച്ചത് സാഗറിന് ഏതോ ഒരു മോശം സമയത്ത് ആ ഒരു ട്രാക്കിനകത്ത് പോയി കയറിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തുടർന്നുള്ള ലൈഫിൽ എല്ലാവിധ ഭാവുകങ്ങളും സാഗർ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും.